വികസനത്തെ പറ്റി ചർച്ച ചെയ്യാൻ പുതുപ്പള്ളിയിൽ പോയ സി പി എമ്മിന്റെ ഗതി എന്തായിരുന്നു എന്ന് റിസൾട്ട് വന്നപ്പോ നിഷാദും കേരളത്തിലെ ജനങ്ങളും കണ്ടതാണ്. അതുകൊണ്ട് ഇനി ദയവായി വികസന വിരോധികൾ എന്നൊന്നും വിളിച്ച് ഈ കേരളത്തിലെ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ ശ്രമിക്കരുത്. ഇതിലെ പ്രധാനപ്പെട്ട വിഷയം എന്താണ്? ഇതിൽ ദൂർത്താണ് പ്രധാനപ്പെട്ട വിഷയം. ഇപ്പൊ നിഷാദ് ആലോചിക്കുക, അദ്ദേഹം നിരവധി തവണ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ സ്റ്റാഫിന്റെ കാര്യം പറഞ്ഞു. ശരി, അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരുടെയും ക്യാബിനറ്റ് പോസ്റ്റിംഗുള്ള ആളുകളുടെയും സ്റ്റാഫുകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാൻ നയപരമായ ഒരു തീരുമാനമെടുക്ക. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവിന്റെ സ്റ്റാഫിന്റെ എണ്ണം കുറയ്ക്കുന്നതിനെ പറ്റി നമുക്ക് തീരുമാനിക്കാം. പക്ഷേ നിഷാദ, മറ്റൊരു കാര്യം കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറയുമ്പോൾ, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നല്ല ഇനം പാലുണ്ടാക്കാൻ വേണ്ടി 100,000 മുടക്കി 2 പശുക്കളെ മേടിച്ചതിന് 2,00,000 രൂപ, അതിന് പാട്ടുള്ള പശുത്തൊഴുത്തുണ്ടാക്കാൻ അവിടെ പണിയാൻ വേണ്ടി മുടക്കിയത് 42,00,000 രൂപ, പണ്ട് കെ കരുണാകരൻ, ലീഡർ കെ കരുണാകരൻ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി, എപ്പോഴാണ്? അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് വന്ന് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചപ്പോ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി. അന്ന് സഖാവ് ഇ കെ നായനോരുടെ പ്രസ്താവന കേരളത്തിന് മുമ്പിലുണ്ട്. എന്തായിരുന്നു? കരുണാകര, ഭരണമൊന്നു മാറട്ടെ, നിങ്ങൾ കുളിച്ച ഈ കുളത്തിൽ പട്ടിയെ ഇറക്കി കുളിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് സി പി എമ്മും ഇടതുപക്ഷ സർക്കാരും ഇന്ന് ആരെ ഇളക്കിയാണ് ആ കുളത്തിൽ കുളിപ്പിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അത് മാത്രമല്ല, ആ കുളത്തിന്റെ നവീകരണത്തിന് 62,00,000 രൂപ, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് 3 ഇന്നോവ കാറുകൾ മേടിക്കാൻ 1 കോടി രൂപ മുടക്കിയതിന്റെ 4 മാസം കഴിഞ്ഞപ്പോ ആ ഇന്നോവ കാറ് മാറ്റി കിയ കാർണിവൽ കാറ് മേടിക്കാൻ വീണ്ടും മുടക്കുന്നു 1.5 കോടി രൂപ. മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉല്ലസിച്ച് പറഞ്ഞു നടക്കാം. കാരണം എന്താ? കേരളത്തിൽ മുഖ്യമന്ത്രി ഹെലികോപ്റ്റർ ഉപയോഗിച്ചത് പാർട്ടി സമ്മേളനത്തിന് പോകാൻ, അദ്ദേഹം കൊടിയ സമരക്കാരന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യാൻ 2.5 കോടി രൂപ. ആരുടെ പോക്കറ്റിൽ നിന്നാ പോകണേ? ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ എന്റെയും നിഷാദിന്റെയും സാധാരണക്കാരന്റെയും നികുതി പണത്തിൽ നിന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ആഡംബര ജീവിതത്തിന് വേണ്ടി മുടക്കുന്ന കാശിനെ പറ്റിയാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ഇനി അതൊക്കെ പോട്ടെ, കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് സർക്കാരും നമ്മളും തീരുമാനിക്കുന്നു. കേരളത്തിലെ പി എസ് സി അംഗങ്ങൾക്ക് 2,00,000 രൂപയിൽ നിന്ന് 4,00,000 രൂപ, ഏത് പി എസ് സി ആണെന്ന് ഓർക്കണം, പി എസ് സിയെ നോക്കുകുത്തിയാക്കി. യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു കത്തിക്കുത്ത് ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വരുന്ന പി എസ് സി റാങ്ക് ലിസ്റ്റിൽ 1-ാം റാങ്കുകാരൻ ശിവരഞ്ജിത്ത്, 2-ാം റാങ്കുകാരൻ നിസാം, ആരാണിവർ രണ്ടുപേർ? പി എസ് സി റാങ്ക്, പി എസ് സി ചോദ്യപേപ്പർ ചോർത്തി അവിടെ കള്ളപ്പരീക്ഷ എഴുതിയിൽ പ്രതിയായ ഈ രണ്ടുപേർ, ആ പി എസ് സിയിലെ അംഗങ്ങൾക്ക് ശമ്പളം കൂട്ടിയ വകയിൽ 2,00,000 രൂപ വെച്ച് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പൊക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സാധാരണക്കാരന് കെ എസ് ആർ ടി സി കാരന് ശമ്പളമില്ല, ഉച്ചഭക്ഷണത്തിന് കാശില്ല, പെൻഷൻകാരന് പണം കൊടുക്കാൻ കാശില്ല, നെല്ല് കർഷകർക്ക് കാശില്ല. കാരുണ്യ പദ്ധതി ഒറ്റ കണക്കുകൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരുണ്യ പദ്ധതിയിൽ നിന്ന് കേരളത്തിലെ ആശുപത്രികൾ പിൻവലിയാൻ പോവുകയാണ്. കാരണം എന്താ? 1,000 കോടി രൂപയാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്ക് കൊടുക്കാനുള്ളത്. 1,000 കോടി രൂപ കാരുണ്യ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങാൻ പോകുന്ന ഒരു പരിതസ്ഥിതിയിൽ ഈ സർക്കാരിന്റെ ദൂർത്തിനെ വിമർശിക്കുന്നതാണോ? പുഷിംഗ്, ഏത് പുഷിംഗ്? സോഷ്യൽ മീഡിയ പുഷിംഗിന് 32,00,000 രൂപ, ഇലൂമിനേഷൻ ലൈറ്റിന് 80,00,000 രൂപ, ഫുഡ് ഫെസ്റ്റിവലിന് 2.5 കോടി രൂപ. ഇങ്ങനെ കേരളത്തിലാകമാനം മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ബോർഡുകൾ വെച്ച് പി ആർ വർക്ക് നടത്താൻ വേണ്ടി 27.5 കോടി രൂപ എന്റെയും നിങ്ങളുടെയും സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്ന് എടുത്ത് ചെലവാക്കുമ്പോ ആ ചെലവിനെ വിമർശിക്കുന്നതിനെ നിങ്ങൾ പ്രതിപക്ഷത്തെ